ഭയങ്കര മഴ കേട്ടാ, ഒരു രക്ഷയില്ല. ഞാൻ സ്ലിംഗ് ഷോട്ടിന് വന്നാണ്. നമ്മൾ സ്റ്റിക്കൊന്നും എടുത്തില്ല കേട്ടോ. സ്റ്റിക്ക് ഉണ്ടായിരുന്നെങ്കിൽ ചേരണമെങ്കിൽ എറിഞ്ഞ് നോക്കാമായിരുന്നു. അതൊക്കെ അത്യാവശ്യം ചേറുള്ള സ്ഥലമാണ്. അപ്പം സിലോപ്പി ആവശ്യം പോലെ ഉണ്ട്. അപ്പോൾ സിലോപ്പിക്കാണ് ഞാൻ വന്നത്. നോക്കാം ഇനി വല്ല ഉണ്ടായിരുന്നു. മഴയൊന്നും തോന്നിയിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ. മഴയൊക്കെ തോന്നിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പതുക്കെ ഇറങ്ങിയാണ്. ഇവിടെ വല്ല മീൻ നിൽപ്പുണ്ടോ എന്തോ നോക്കിയിട്ടൊക്കെ ഇറങ്ങാന്ന് വെച്ചാൽ സമയം പോകും. അടുത്ത മഴ ഇപ്പോൾ വരും. കോള് ഇപ്പോൾ ഉണ്ട്. മീനൊക്കെ പൊങ്ങി വരുന്ന സമയമാണ്. അതിന് മുമ്പ് സ്ഥലം പിടിക്കാം. ഇവിടെ എവിടെയും മീനുണ്ടെങ്കിൽ ഇപ്പോൾ പൊങ്ങി വരും. മഴ ആയതുകൊണ്ട് താന്ന് നിൽക്കുകയാണ്. അവിടെ ഒരു മീനുണ്ടായെന്ന് തോന്നുന്നു. കിടിലൊരു കരിമീൻ താ നിൽക്കുന്ന കരിമീൻ. 2-3 സെറ്റ് കരിമീൻ നിൽപ്പുണ്ട് കേട്ടോ. അനങ്ങാതെ നിൽക്കുന്നുണ്ട്. മീനാണോ അതിലെന്ന് അറിയാൻ വയ്യ. ആദ്യം ഒരെണ്ണത്തിൽ നിന്ന് തുടങ്ങാം. അയ്യോ, എൻ്റെ കയ്യിൽ നിന്ന് തെന്നിപ്പോയേട്ടാ. പുതിയ റീല് അതിന് വരവുണ്ടോ? അത് 2 എണ്ണം ഒരുമിച്ച് നിൽക്കുകയായിരുന്നു. അതോ നിൽക്കണം. ഒന്നുകൂടെ അടിച്ചു നോക്കാം. കൊണ്ടിട്ടുണ്ടേ. കൊണ്ടിട്ടുണ്ട് കേട്ടോ. ഒത്തിരി സൈസ് ഉണ്ട് കേട്ടോ. അവിടെ തിരിച്ചു വലിച്ചുകൊണ്ട് പോകണം. കുഴപ്പമില്ലാത്ത സൈസാണ്. അവിടെ മൊത്തം കുളമാക്കി കേട്ടോ. പക്ഷേ സൈസ് കരിമീൻ കേട്ടോ. മുകളിലോട്ടിടാം. ഇതേ ഞാൻ വലയൊന്നും എടുത്തില്ല. അടുത്ത മീനുണ്ടെങ്കിൽ അടിക്കാൻ. ബെൽറ്റിൽ കുരുങ്ങി റബ്ബർ. അപ്പോൾ നമ്മളെ പുതിയ റീലിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സൈസ് കരിമീനാണ് കേട്ടോ. ഇതാ തുളഞ്ഞാണ്ട് ഇപ്പുറത്ത് വന്നില്ല. അപ്പോൾ ഇത്തിരി ഊക്ക് കുറവാണ്. സാധാരണ കരിമീനൊക്കെ അപ്പുറത്ത് പോകണതാണ് അടിച്ചിട്ട്. തന്നുപോയി. അതോ പറഞ്ഞോ. ഇങ്ങോട്ട് വാ. കൊണ്ടിട്ടുണ്ട്. അയ്യോ, ഊരിപ്പോയി. ശടാ, ഊരിപ്പോയി ഗായ്സ്. ആ മീൻ്റെ പുറത്തുനിന്ന് ഊരിപ്പോയി. എന്തായാലും അതുകൊണ്ടോ അപ്പുറത്ത് വന്നു. മുതുകത്തൂടെ പൊത്താൻ അപ്പുറത്ത് വന്നേക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. നമ്മൾ കുറച്ച് വെള്ളം കലങ്ങലായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.